Whoop it, bitch, I'm outside of some movie. Blue cheese, I swear I'm addicted to blue cheese. I gotta stick to this paper like blue sleep. Bitch, I'm by my chicken like it's a two-piece. You can have your bitch back, she a groupie. She just swallow all my kids. Welcome back to our channel RDX Malakwiti. അപ്പോൾ നമ്മൾ ഇത് പറയാൻ പോകുന്നതല്ല, നമുക്ക് ഗെയിം ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ഇവന്റ് വന്നിട്ടുണ്ട്. റാംപേജിന്റെ ഭാഗത്തൊരു ഇവന്റ് ആണ്. നമുക്ക് വെനം ബണ്ടിൽ, ഹങ്കർ ബണ്ടിൽ, അങ്ങനെ 4 ബണ്ടിൽസ് ആണ് റെയറിൽ നിൽക്കുന്നത്. ഇത് സ്പിൻ ചെയ്തിട്ടൊന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഒരു ഗ്ലൂവാളിൻ്റെ സ്കിന്നും കൂടി ഉണ്ട്. ലാസ്റ്റ് ഒരു അടിപൊളി ഗ്ലൂവാളിൻ്റെ നേരത്തെ ടോപ്പ് പെയിൻറ്റിന് വന്ന ഒരു ഗ്ലൂവാളിൻ്റെ സ്കിന്നായിരുന്നത്. ഗായ്സ്, എൻ്റെ കൂട്ടുകാരനൊക്കെ ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. ജെയ്സി അയക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം. ജെയ്സി, ഇതാണ് ജെയ്സി. ഓ പവർ. ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.